വെസ്റ്റ് ഇൻഡീസ് താരം ലെൻഡൽ സിമ്മൺസ് വിരമിച്ചു. 37-കാരനായ താരത്തിന്റെ സ്പോർട്സ് ഏജൻസി ആണ് ഇക്കാര്യം അറിയിച്ചത്. 2006 വിൻഡീസിനായി ഇറങ്ങിയത് സിമ്മൺസ് രാജ്യത്തിനായി കളിച്ച മികച്ച താരങ്ങൾ ഒരാളായിരുന്നു. കടുപ്പമേറിയ ക്രിക്കറ്റ് ഷെഡ്യൂളുകൾക്കെതിരെ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിന് മുമ്പായിട്ടാണ് സ്റ്റോക്സിന്റെ പ്രതികരണം. പെട്രോൾ ഒഴിച്ചോടിക്കാവുന്ന കാർ അല്ല കളിക്കാർ എന്നാണ് ബെൻ സ്റ്റോക്സ് തുറന്നടിച്ചത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് മാറ്റിവെച്ച ഏഷ്യൻ ഗെയിംസ് 2023 സെപ്റ്റംബർ മുതൽ ഒക്ടോബർ 8 വരെ ചൈനയിലെ ഷാങ്ഹുയിൽ നടക്കുമെന്ന് ഒളിമ്പിക് കൌൺസിൽ ഓഫ് ഏഷ്യ അറിയിച്ചു. ഈ വർഷം സെപ്റ്റംബറിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഏഷ്യൻ ഗെയിംസ് ചൈനയിൽ പല സ്ഥലങ്ങളിലും കോവിഡ് വ്യാപനമുണ്ടായതിനെ തുടർന്നാണ് നീട്ടിവെച്ചത്. 10,000-ത്തോളം താരങ്ങൾ ഏഷ്യൻ ഗെയിംസ് പങ്കെടുക്കും. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായി ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര. ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ഈ മാസം 22-ന് ജാവലിൻ ത്രോ യോഗ്യതാ ഘട്ടത്തിൽ മത്സരിക്കും. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ചരിത്രത്തിൽ ഇന്ത്യ ആകെ ഒരേ ഒരു മെഡലെ നേടിയിട്ടുള്ളൂ. കപ്പിന്റെ ഗ്രൂപ്പുകൾ പ്രഖ്യാപിച്ചു. ISL ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഡിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒഡീഷ FC, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നീ ISL ക്ലബുകൾക്കൊപ്പം ഐ ലീഗ് ക്ലബ് സുദേവ, ഡൽഹി FC, ആർമി ഗ്രീൻ എന്നീ ടീമുകളാണ് ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ. ഡ്യൂറൻസ് കപ്പിന്റെ 131-ാം പതിപ്പാണ് അടുത്ത മാസം ആരംഭിക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ 1.2 മില്യൺ ടിക്കറ്റുകൾ വിറ്റഴിച്ചതായി അധികൃതർ. എഡ്ജ് ബാസ്റ്റണിൽ ഈ മാസം 31-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. താരങ്ങളും ഓഫീഷ്യൽസും അടക്കം 322 അംഗ സംഘത്തെയാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രഖ്യാപിച്ചത്. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 8 വരെ ഇംഗ്ലണ്ടിലെ ബർക്കിംഗ്ഹാമിലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്.